നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തെ കാത്തിരിക്കുന്നത് പഞ്ചാബിന്റെ അതേ അവസ്ഥയാണ്. ഭരണാധികാരികളുടെ പിടിപ്പുകേടിന് കുട്ടിച്ചോറാകുന്നത് ഈ നാടാണ്. യുവതയെ കാർന്നു തിന്നുന്ന ലഹരി മരുന്നുകളുടെ കുത്തൊഴുക്ക്. ലോകത്തെവിടെയുമുള്ള ഏത് മാരക ലഹരിയും കേരളത്തിൽ സുലഭം. ലഹരി ഉപയോഗത്തിൽ മാത്രമല്ല, കടത്തിന്റെയും ഹബ്ബായി കേരളം മാറുന്നു. പഞ്ചാബിന്റെ മണ്ണിൽ പാകിസ്ഥാൻ വിതച്ച ലഹരിയുടെ കരിനിഴൽ ഇന്നിപ്പോൾ കേരളത്തിലും പിടിമുറുക്കിയിരിക്കുന്നു. സിന്തറ്റിക് മയക്കുമരുന്ന് ഇരകളിൽ ബഹുഭൂരിപക്ഷവും സമർത്ഥരും വിദ്യാസമ്പന്നരും ഉയർന്ന ജോലിയും സാമ്പത്തിക ശേഷിയുമുള്ള ചെറുപ്പക്കാരാണ്. ലഹരി ഉപയോഗത്തിൽ അതിർത്തി സംസ്ഥാനമായ പഞ്ചാബ് നേരിടുന്ന സാമൂഹ്യ പ്രതിസന്ധികൾ മാധ്യമങ്ങളിൽ പലപ്പോഴും വാർത്തയാകാറുണ്ട്. എന്നാൽ ഏതെങ്കിലും രാജ്യവുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിൽ എല്ലാവിധ മയക്കുമരുന്നുകളും ഇന്ന് സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ സാധിക്കുന്നു ഇത്? ആരാണിതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? അത് കണ്ടെത്തേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. രാജ്യത്ത് ഏറ്റവുമധികം ലഹരി കൈമാറ്റവും വിൽപ്പനയും നടക്കുന്ന സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് കേരളമെന്നാണ് ആരോപണം വരുന്നത്. ഈ സർക്കാർ മനസ്സുവെച്ചാൽ അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാം. അല്ല, എല്ലാത്തിലും നമ്പർ വൺ ആകണമെന്ന് മുഖ്യമന്ത്രിക്ക് നിർബന്ധമുണ്ടല്ലോ. ലഹരിക്കെതിരെ പോലീസും എക്സൈസും ശക്തമാകുകയും ജനങ്ങൾ ജാഗരൂകരാകുകയും ചെയ്തതോടെ ഉറവിടങ്ങളിലേക്ക് അന്വേഷണം എത്താത്ത വിധം ആസൂത്രിതമായാണ് ലഹരിക്കടത്തും വിൽപ്പനയും ഇപ്പോൾ നടക്കുന്നത്. പിടിയിലാകുന്നവർ പലപ്പോഴും മാഫിയയുടെ അവസാന കണ്ണികളായിരിക്കും. ഭരണത്തിലും അന്വേഷണ ഏജൻസികളിലും സംരക്ഷിക്കാൻ ആളുള്ളതാണ് ബുദ്ധികേന്ദ്രങ്ങളും മൊത്തക്കച്ചവടക്കാരും ഒളിയിടങ്ങളിൽ സുരക്ഷിതരായിരിക്കാൻ കാരണം. രാജ്യത്തെ ദുർബലപ്പെടുത്താൻ അവിടുത്തെ യുവാക്കളെ മയക്കുമരുന്നിന് അടിമകളാക്കിയാൽ മതിയാകുമെന്ന് മനസ്സിലാക്കുന്ന ശത്രുരാജ്യങ്ങളുടെ നിഗൂഢ കരങ്ങൾ മയക്കുമരുന്ന് ലഹരിക്കടത്തിന് പിന്നിലുണ്ട്. താലിബാൻ പിടിയിലായ അഫ്ഗാനിസ്ഥാനിലെ മയക്കുമരുന്ന് കൃഷിയിടങ്ങളിൽ നിന്നാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മയക്കുമരുന്ന് കയറ്റിപ്പോകുന്നത്. പഞ്ചാബിലെ യുവാക്കൾ വിവിധ തരം ലഹരിക്ക് അടിമപ്പെട്ട് നശിക്കുന്നത് തിരിച്ചറിയാൻ ഏറെ വൈകിപ്പോയിരുന്നു ആ സർക്കാർ. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തികളിൽ നിന്ന് കഞ്ചാവും സിന്തറ്റിക് ഡ്രഗും ഒഴുകിയെത്തിയപ്പോൾ നിയന്ത്രിക്കാൻ ഏറെ വൈകിപ്പോയി. കാർഷിക മേഖലയിലെയും വിദേശത്തെയും പണം കുമിഞ്ഞുകൂടിയപ്പോൾ പഞ്ചാബിലെ യുവത്വം ഡ്രഗ്സിലേക്ക് വഴുതി വീണു. പഞ്ചാബിന്റെ അതേ സ്ഥിതിവിശേഷമാണ് ഇന്നിപ്പോൾ കേരളത്തിൽ വന്നിരിക്കുന്നത്. സമ്മർദ്ദമനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ സിന്തറ്റിക് ഡ്രഗ് ശീലമാക്കുകയും അടിമകളായി മാറുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിഅഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം നാൾക്കുനാൾ പെരുകുന്നു. കോടികൾ മറിയുന്ന സിന്തറ്റിക് ഡ്രഗ് വ്യാപാരം വലിയൊരു ദുരന്ത സൂചനയാണ് നൽകുന്നത്. കേരളത്തിലെ ക്വട്ടേഷൻ ക്രിമിനൽ സംഘങ്ങളുടെ സാമ്പത്തിക സ്രോതസ് സിന്തറ്റിക് ഡ്രഗ് വ്യാപാരമാണ്. ലഹരി മഞ്ഞുമലയുടെ ഒരഗ്രം മാത്രമാണിപ്പോൾ ദൃശ്യമായിരിക്കുന്നത്. ഓരോ ദിവസവും ലഹരി മാഫിയ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ ഗൌരവം കേരളം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കേരളത്തിൽ അതിവേഗം വളരുന്ന മഹാനഗരങ്ങളിലൊന്നായ കൊച്ചിയാണ് സംസ്ഥാനത്തെ ലഹരി മാഫിയയുടെ താവളം. കൊച്ചിസ്ഥാൻ എന്നൊരു വിളിപ്പേര് കൂടി കൊച്ചിക്ക് സ്വന്തമായിരിക്കുകയാണ്. അറബിക്കടലും അന്താരാഷ്ട്ര വിമാനത്താവളവും ഉൾപ്പെടെ കള്ളക്കടത്തിനായി ദുരുപയോഗം ചെയ്യപ്പെടുമ്പോൾ അതിനെ ചെറുക്കുന്നതിലും കള്ളക്കടത്ത് തടയുന്നതിലും പോലീസും എക്സൈസും തികച്ചും നിസ്സഹായരാണ്. കടൽ സുരക്ഷ ഉറപ്പാക്കാൻ മുഴുവൻ സമയവും കടലിൽ തുടരുന്ന നാവികസേനയ്ക്കും തീരസംരക്ഷണ സേനയ്ക്കും മറൈൻ എൻഫോഴ്സ്മെന്റിനുപോലും കടൽ കടന്നെത്തുന്ന ലഹരിക്കടത്ത് തടയാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ലഹരി ലോകത്തെ എല്ലാ വഴികളും കൊച്ചിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. രാസലഹരികൾ നേപ്പാളും ഗോവയും കടന്ന് കഞ്ചാവ് ഒഡീഷ വഴി, ലഹരി ഗുളികകളും ആംപ്യൂളും ഡൽഹി ഹരിയാന ബംഗളൂരു വഴി, LSD കൊക്കൈൻ റാക്കറ്റിന്റെ നീക്കങ്ങൾ പഞ്ചാബ് രാജസ്ഥാൻ റൂട്ടിൽ. രാജ്യാന്തര ലഹരി വിപണിയുമായി കേരളത്തിനുള്ള അടുപ്പമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ലഹരി മരുന്നുകളുടെ വൈവിധ്യം കൂടി സൂചിപ്പിക്കുന്നു ഈ കണക്ഷനുകൾ. കടൽ മാർഗവും അല്ലാതെയും എത്തുന്നതിന് പുറമെ ഇന്ത്യയിലെ മഹാനഗരങ്ങളിലും കോടാനുകോടികളുടെ മയക്കുമരുന്ന് ഉൽപാദനമാണ് നടന്നുവരുന്നത്. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, ഗോവ, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നൈജീരിയ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ ക്യാമ്പ് ചെയ്ത് MDMA, LSD, സ്റ്റാമ്പ് തുടങ്ങിയ സിന്തറ്റിക് മയക്കുമരുന്നുകൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ പോലീസും എക്സൈസും പിടികൂടുന്ന സിന്തറ്റിക് ലഹരികളിൽ സിംഹഭാഗവും ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിച്ചതാണ്. തുച്ഛമായ മുതൽ മുടക്കിൽ വൻ ലാഭം കൊയ്യാമെന്നതാണ് ഇതിൽ മാഫിയയുടെ നേട്ടം. സംസ്ഥാനത്തെ 17-30 ഇടയിലുള്ള ചെറുപ്പക്കാരാണ് സിന്തറ്റിക് ഡ്രഗ് അടിമകളാകുന്നത്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ, മാനേജ്മെന്റ് വിദ്യാർത്ഥികൾ,
ഐടി പ്രൊഫഷണലുകൾ, സിനിമ മേഖലയിലുള്ളവർ, വ്യാപാര വ്യവസായി രംഗത്തെ ഉന്നത ശ്രേണിയിലുള്ളവരുടെ മക്കൾ എന്നിവരാണ് വളരെ വേഗം ഇതിന് അടിമപ്പെട്ടു പോകുന്നത്. തുടക്കത്തിൽ സൗജന്യമായാണ് ലഹരി ലഭിക്കുന്നത്. പിന്നീട് ഇത് വാങ്ങാനുള്ള പണത്തിനായി മയക്കുമരുന്ന് കടത്തുകാരാകി പോകേണ്ടി വരുന്നു ഈ യുവത്വത്തിന്. ഈ വലയിൽ കുരുങ്ങുന്ന പെൺകുട്ടികൾ ലൈംഗിക ചൂഷണത്തിനും ഇരയാകുകയാണ്. കൺമുന്നിൽ നമ്മുടെ യുവത ലഹരിക്ക് അടിമപ്പെടുമ്പോഴും നേരം വെളുക്കാത്ത സർക്കാർ ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ നരകമാകും കേരളം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.